അപ്പോൾ ഇതാണ് ക്രയോയുടെ ഹൈവ് 98 വയേർഡ് മെക്കാനിക്കൽ കീബോർഡ്. നല്ല സൗണ്ട് അല്ലേ? ഇത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വരുന്നത് റെഡ് സ്വിച്ച് ആയിട്ടാണ്. ഇതിന്റെ റെഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഞാൻ എൻ്റെ അടുത്ത് റെഡ് ആണ്, ബിക്കോസ് എനിക്ക് ഇതിന്റെ സൗണ്ടാണ് ഇഷ്ടം. ബ്ലൂ ഒക്കെ ഭയങ്കര കളകളകള എന്നുള്ള സൗണ്ടാണ്, അത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു സൗണ്ട് ഇഷ്ടമുള്ളതാണ് ഞാൻ ഇതെടുത്തത്. സോ അപ്പോൾ കീബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു 98 കീസ് ഫുൾ ലെങ്ത് കീബോർഡാണ്. സംഭവം അടിപൊളിയാണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഫുള്ളി കസ്റ്റമൈസബിൾ, ഓരോ സ്വിച്ചിനും നിങ്ങൾക്ക് RGB സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് സോഫ്റ്റ്വെയർ ഉണ്ട്, നിങ്ങൾക്ക് അതിൽ ഓരോ സ്വിച്ചിനുമായിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ അവർ പ്രീസെറ്റ്സ് കുറെ കൊടുത്തിട്ടുണ്ട്, അതും ഇടാം നിങ്ങൾക്ക്. സോ RGB ഒക്കെ വെച്ച് നോക്കിയാൽ അടിപൊളിയാണ്. പിന്നെ മെയിനായിട്ട് ഇതിൽ ഫിസിക്കൽ വോളിയം നോബ് തന്നെ ഉണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് എനിക്ക് തോന്നുന്നത് ഇതിന് മാത്രമുള്ളതെന്ന് തോന്നുന്നു ഫിസിക്കൽ വോളിയം നോബ് വന്നത്. അതൊരു അടിപൊളി സംഭവം. പിന്നെ ഇതിന്റെ ചെറിയ വേർഷനും ഉണ്ട് കേട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ 98 കീസ് അല്ലാത്ത 10 കീലെസ് വേർഷനും ഉണ്ട്. ഓവറോൾ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഞാൻ ഗെയിം കളിച്ച് നോക്കി, അടിപൊളിയാണ് സംഭവം. ഈ ഒരു പ്രൈസ് റേഞ്ചിന് സാധനം എന്തായാലും അടിപൊളിയാണ്. ഒന്നാമത് മെയിനായിട്ട് നമ്മുടെ ഡെസ്കിന്റെ ലുക്കാനും ആ ഒരു ഇതൊക്കെ വെച്ച് കഴിയുമ്പോൾ തന്നെ കീയുടെ കളറും എല്ലാം കൊണ്ടും. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വേറെ ഒന്നും തന്നെയല്ല, ഇത് തന്നെയാണ് ഹൈലൈറ്റ്. അടിപൊളി സൗണ്ടാണ്. എങ്ങനെയുണ്ട് സാധനം? അപ്പോൾ സാധനം വേണമെങ്കിൽ ലിങ്ക് ഇൻ ബയോ, കൊച്ചിക്കിലൂടെ.